ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനമാണ് വാഗണർ. വാഗണറും ബ്ലാക്ക് കാർ വന്നിരിക്കുന്നു. വേറെ ഏത് വണ്ടിയായിട്ട് പോലും നോക്കിയാലും അതിനേക്കാളും ഉള്ളിൽ സ്പേസ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട്, വിഡ്ത്ത്, എല്ലാ കാര്യങ്ങളും നല്ല വലിയ വണ്ടി തന്നെ പറയാം. വലിയ വണ്ടി എന്ന് പറയാം. ഒരു ഏകദേശം ഈ സംഘം ഒരു SUV ടൈപ്പ് വണ്ടിയുടെ അടുത്ത് കൊണ്ടുവിടാൻ പറ്റുന്ന വലുപ്പത്തിലേക്ക് വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നിട്ടുണ്ട് അല്ലേ. 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ ഡയറക്റ്റ് വരുന്നുണ്ട്. ഓക്കെ. അത് കൂടാതെ നമുക്ക് 7,000 രൂപ വരെ കോർപ്പറേറ്റ് ഓഫറും പിന്നെ അഡീഷണൽ നമ്മൾ ഇൻഡസിൻ്റെതായ ഓഫറുകളും വരുന്നുണ്ട്. വരുന്നുണ്ട്. 22-23 റേഞ്ച് മൈലേജ് എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്. ഏപ്രിൽ മാസത്തേക്ക് വില കൂടും. വില കൂടും. ഓൾമോസ്റ്റ് ഒരു 25-30,000 അടുത്ത് റേഞ്ച് ഓൺ റോഡിൽ പ്രൈസ് ഡിഫറൻസ് വരും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴുത്തലക്കാരനാണ്. XRMA മല്ലു വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് സ്വിഫ്റ്റിൻ്റെ, അല്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിരുന്നു. ആൾക്കാർ ബ്ലാക്ക് വണ്ടീനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വാഗണറിൻ്റെ ബ്ലാക്ക് കാറുമായിട്ടാണ്. അതായത് നമുക്ക് വാഗണറും ബ്ലാക്ക് കാറ് വന്നിരിക്കുന്നു. ഏകദേശം 10-17 കൊല്ലമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാഹനമാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 3 രൂപയിലുള്ള ഇൻഡസ് അരീനയിലാണ്. അപ്പം നമ്മളോടൊപ്പം ഉള്ളത് ഏബിളാണ്. നമസ്കാരം. സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഈ വാഗണറിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ പഴയ വാഹനത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? സ്പേസിലായാലും ഇരിക്കുന്ന കാര്യങ്ങളിലായാലും മൊത്തം ഡ്രൈവിംഗ് കംഫർട്ട് എല്ലാ കാര്യത്തിലും അല്ലേ? എന്താണ് ഇന്ന് ബ്ലാക്ക് കാറിനെ കുറിച്ച് പറയാനുള്ളത്? ആദ്യം ജോജറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വണ്ടീനെ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഇപ്പൊ കഴിഞ്ഞ 2 കൊല്ലത്ത് നമ്മൾ സെയിൽ നോക്കിയാൽ മതി, ഇതിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനമാണ് വാഗണർ. അപ്പൊ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഒരു അപ്ഡേറ്റഡ് വാഹനം, എന്ന് വെച്ചാൽ 2018 കാലഘട്ടം വരെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന വാഗണറിൽ നിന്ന് ഈ ഒരു ഡിസൈനിലേക്ക് പാറ്റേണിലേക്ക് വണ്ടി മാറിയിട്ടുള്ള സ്പേസിൻ്റെ യൂട്ടിലൈസേഷൻ അങ്ങനത്തെ കാര്യങ്ങളാണ് വണ്ടിക്ക് മെയിൻ ആയിട്ട് മാറ്റം വന്നത്. ഓക്കെ. പഴയ വാഗണർ നമുക്ക് ടോൾ ബോർഡ് ഡിസൈൻ ആയിരുന്നെങ്കിൽ പോലും വണ്ടിക്ക് ഉള്ളിൽ ഇന്റീരിയർ സ്പേസ് കുറച്ച് കുറവുള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഓക്കെ. ഇപ്പോഴത്തെ വണ്ടി ശരിക്കും നമുക്ക് ആ സെഗ്മെന്റിലെ വേറെ ഏത് വണ്ടിയായിട്ട് പോലും നോക്കിയാലും അതിനേക്കാളും ഉള്ളിൽ സ്പേസ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട്, വിഡ്ത്ത്, എല്ലാ കാര്യങ്ങളും നല്ല വലിയ വണ്ടി തന്നെ പറയാം. ഒരു ഏകദേശം ഈ സെഗ്മെന്റിൽ ഒരു SUV ടൈപ്പ് വണ്ടിയുടെ അടുത്ത് കൊണ്ടുവിടാൻ പറ്റുന്ന വലുപ്പത്തിലേക്ക് വണ്ടി വന്നിട്ടുണ്ട് അല്ലേ? മൊത്തത്തിലൊന്ന് അടിമുടി മാറിയല്ലേ. അപ്പം ഞാൻ ചോദിച്ചേ, എഞ്ചിൻ സൈസ് പറയുവാണെങ്കിൽ എങ്ങനെയാണ്? എഞ്ചിൻ സൈസ് പറയുന്നത് നമുക്ക് 2 എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട് വണ്ടിയിൽ. ഒരു 1 ലിറ്റർ എഞ്ചിനും വരുന്നുണ്ട്, ഒരു 1.2 ലിറ്റർ എഞ്ചിനും വരുന്നുണ്ട്. 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്, 1.2 4 സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് വരുന്നത്. ഇപ്പൊ ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കിടക്കുന്ന ഈ ബ്ലാക്ക് വണ്ടി. ISRXA+ എന്ന് പറഞ്ഞ വേരിയന്റ്, അതിന്റെ ഓട്ടോമാറ്റിക് വേർഷൻ ആണിത്. നമുക്കിപ്പോ ISRXA+ലും ISRXA-യിലും ആണ് നമുക്ക് ബ്ലാക്ക് കളേഴ്സ് വരുന്നത്. ബേസ് മോഡലിലേക്ക് വരുന്നില്ല. ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ നമുക്കിപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ പ്രൈസിലേക്കാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് അതിന്റെ പറയുക? ജോബി ചേട്ടാ, നമുക്ക് വാഗണറിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 1 ലിറ്റർ സ്റ്റാർട്ടിങ് LXI വേരിയന്റ്, നമുക്കൊരു 6-40 റേഞ്ചാണ് ഓൺ റോഡ് വരുന്നത്. ഓക്കെ. അതിനകത്ത് ഓഫേഴ്സ് ഉണ്ട്, അത് ഞാൻ പറയാം. അതുപോലെ ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്കൊരു 8.5 റേഞ്ചിലേക്ക് നിൽക്കുന്ന ആ റേറ്റിലാണ് ഓഫ് 8.5 ലക്ഷം റേഞ്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് 8.5 റേഞ്ചാണ്, ഫുൾ ഓപ്ഷന്റെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓക്കെ. ആ റേഞ്ചിലാണ് അതിന്റെ പ്രൈസ് നിൽക്കുന്നത്. ഓക്കെ. പിന്നെ നമുക്ക് വാഗണറിൽ മെയിൻ ആയിട്ട് 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ ഡയറക്റ്റ് വരുന്നുണ്ട്. ഓക്കെ. അത് കൂടാതെ നമുക്ക് 7,000 രൂപ വരെ കോർപ്പറേറ്റ് ഓഫറും പിന്നെ അഡീഷണൽ നമ്മൾ ഇൻഡസിൻ്റെതായ ഓഫറുകളും വരുന്നുണ്ട്. ഓക്കെ. നമുക്ക് കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ഓൾമോസ്റ്റ് ഒരു 50,000 രൂപയോളം ഓഫർ കിട്ടും. അതിന് പുറമെ എക്സ്ചേഞ്ച് കേസുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ബെനിഫിറ്റും ഉണ്ട്. ഓക്കെ. എക്സ്ചേഞ്ചുകൾക്ക് ബെനിഫിറ്റ് ഉണ്ട് അല്ലേ? എക്സ്ചേഞ്ച് ഓരോ മാസവും ഇവിടെ ഓഫറുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് നമുക്ക് ഫിനാൻഷ്യൽ ഇയറിന് ക്ലോസിംഗ് ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഓഫറുകൾ പോകുന്ന ഒരു മാസമാണിത്. ഓക്കെ. അപ്പം ഫെസ്റ്റിവൽ വേണമെന്നില്ല, മാർച്ചിൽ എടുക്കണമെങ്കിൽ വേഗം ബുക്ക് ചെയ്തോ. നമുക്ക് ഏപ്രിലേക്ക് വരുമ്പോൾ 2% ടാക്സ് കൂടുകയാണ്. ടാക്സ് കൂടുകയാണ്, അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചിലപ്പം ഈ വീഡിയോ വന്നു കഴിയുമ്പം ഏപ്രിലൊക്കെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ കാണുന്നതെങ്കിലും ഏപ്രിൽ മാസത്തേക്ക് വില കൂടുകയാണ്. വില കൂടും. ഓൾമോസ്റ്റ് ഒരു 25-30,000 അടുത്ത് റേഞ്ച് ഓൺ റോഡിൽ പ്രൈസ് ഡിഫറൻസ് വരും. വരും. ഓക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു ഡൗൺ പേയ്മെന്റ് തരുവാണെങ്കിൽ ഏറ്റവും ചെറിയൊരു ഡൗൺ പേയ്മെന്റ് എങ്ങനെയാണ്? 75,000 രൂപീസ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാവുന്നേ ഉള്ളൂ. ഓക്കെ. പെർ ലാക്കിന് നമുക്ക് ഒരു 1,600 റേഞ്ച് ഒക്കെയാണ് EMI വരുന്നുള്ളൂ. പിന്നെ അത് കസ്റ്റമർ പ്രൊഫൈൽ, അവരുടെ സിബിൽ, ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടാണ് ബാങ്കുകൾ ഡിസൈൻ ചെയ്യുന്നത്, ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഓൾ ഓവർ ഈ ഒരു വാഗണറിന്റെ ഡിസൈനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയതിലേക്ക് വന്നപ്പോൾ ഒന്ന് വന്നിരിക്കുന്നത്? പുതിയ വാഗണറിലേക്ക് കളർ സ്കീമിന് നോക്കുവാണെങ്കിൽ ഇത് കളറിലെ ഡിഫറൻസ് മാത്രമേ ഈ വണ്ടിക്ക് നമ്മൾ പറയുകയാണ്. പക്ഷേ ഈ ഒരു വാഗണർ പഴയ ഷേപ്പിൽ നിന്ന് മാറി വന്നപ്പോൾ അടിമുടി മാറിയ ഒരു വണ്ടിയാണിത്. എന്റയർലി വണ്ടിയുടെ വിഡ്ത്ത്, ലെങ്ത്, ഹൈറ്റ് എല്ലാത്തിലും ഡിഫറൻസ് വന്ന വണ്ടിയാണ്. ഇവൺ നമ്മളൊരു ക്യാബിൻ സ്പേസ് ആ ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരുന്നാലേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു കഥയല്ല, നമ്മളൊരു കാര്യം, ഒരു റിയാലിറ്റി. ഞങ്ങൾ ഒരു CSD വണ്ടി ചെയ്തു. CSD വണ്ടി ചെയ്തിട്ട് ഞങ്ങളിൽ നിന്ന് ഡെലിവറി കൊടുക്കാൻ വേണ്ടി ഗോ
ഗോവയ്ക്ക് പോയി. ഗോവയ്ക്ക് ഞങ്ങൾ നാല് ഫ്രണ്ട്സ് കൂടിയാണ്. അപ്പോൾ ആ ഒരു യാത്ര എന്ന് വെച്ചാൽ ഇവിടുന്ന് 600 kilometers ഉള്ള ഒരു ജേർണി ആയിരുന്നു. ഓക്കെ, അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റ ചെറിയൊരു ഒന്നോ രണ്ടോ ചെറിയ റെസ്റ്റോ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമുള്ള റെസ്റ്റിൽ അവിടെ വരെ നമ്മൾ വണ്ടി എത്തിയെന്നുള്ളത്. ആർക്കും ഒരു ക്ഷീണോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ ആ രണ്ടു ദിവസം അവർക്ക് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഓക്കെ, അത്രയും കംഫർട്ടാണ് വണ്ടി അല്ലേ. നമുക്ക് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ എത്രയാണ് ഇതിന്റെ? ജോബി ചേട്ടൻ, നമ്മൾ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പറയുകയാണെങ്കിൽ 165 mm ആണ്. ഇന്ത്യൻ റോഡുകൾക്ക് ആപ്റ്റ് ആയ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഓക്കെ, അതുപോലെ സൈഡ് ലുക്ക് നമുക്ക് സിംഗിൾ ടോൺ ആയിട്ടുള്ള സ്പോർട്ടി അലോയ് വീൽസ് വരുന്നുണ്ട്. 14-inch നമുക്ക് ബോഡി കളേഡ് ഓറവി മിററ് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഇന്റഗ്രേറ്റഡ് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ക്ലിയർ ലെൻസ് ആയിട്ടുള്ള ഹെഡ്ലാമ്പ് ആണ് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഫോഗ് ലാമ്പ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ക്രോം ഫിനിഷ് ചെയ്ത ഒരു ഗ്രിൽ പോർഷൻ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു ഗില്ലിന്റെ പോർഷനും വരുന്നുണ്ട്. അതിനകത്ത് തന്നെയാണ് സുസുക്കിയുടെ ലോഗോയുടെ ഇൻഡിക്കേഷൻ വരുന്നത്. മൊത്തത്തിൽ അടിമുടി മാറിയ ഒരു സ്റ്റൈലിഷ് വണ്ടിയാണ്. നമുക്ക് അങ്ങനെയാണെങ്കിൽ അതിന്റെ മൈലേജ് ഒന്ന് ഹൈലൈറ്റ് ചെയ്താലോ. മൈലേജ് നമുക്ക് 23.5 ആണ് കമ്പനി ക്ലെയിംഡ് മൈലേജ്. ക്ലെയിംഡ് മൈലേജ് ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് സെയിം മൈലേജ് ആണ്. ആ ക്ലെയിംഡ് മൈലേജ് കിട്ടുന്ന വണ്ടിയുള്ള ഒരു വണ്ടിയാണ്. ഓക്കെ, കസ്റ്റമേഴ്സ് എല്ലാവരും സാധിച്ചു 22-23 റേഞ്ച് മൈലേജ് എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടുന്നുണ്ട്. കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങനെയാണ് ഇന്റീരിയർ ഒന്ന് കാണിച്ചാലോ. തീർച്ചയായും സീറ്റിലേക്ക് കയറിക്കും. മൊത്തത്തിൽ വണ്ടിയിലേക്ക് കയറുമ്പോൾ തന്നെ ആ ഒരു വൈഡ് ആംഗിളിൽ കയറിയിരിക്കാൻ നല്ല സുഖം. പെട്ടെന്ന് ഒരു സാധാരണ ആൾക്കാർക്കേ ഇങ്ങനെ കുനിഞ്ഞു കേറണ്ടേ അങ്ങനെയുള്ള ഒരു ഫീൽ ഒന്നുമില്ല. ഡയറക്റ്റ് പോയി കേറാം അല്ലേ. എന്റെ ഹൈറ്റ് വന്നിട്ട് 173 ആണ്. ഇത് കാണാൻ മനസ്സിലാവും ഞാൻ 175 ആണ്. എന്റേതായ ഒരു ഹൈറ്റിൽ ഓക്കെയാണ്. പിന്നെ അത്യാവശ്യം നല്ലൊരു എന്താ പറയണ സ്പേഷ്യസ് ഇഷ്ടം പോലെ സ്ഥലം അല്ലേ. പിന്നെ നമ്മള് സാധാരണ ചെറിയ വാഹനങ്ങളിൽ ഇരിക്കുമ്പം നമ്മളിപ്പോ ചെറിയ വാഹനം നമ്മുടെ തന്നെ വണ്ടികളായ ഓൾട്ടോയിലൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇയോൺ പോലുള്ള വണ്ടികളിലൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഗൗരി ചേട്ടാ, നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോ തന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണ്ട, ഈ വണ്ടിയുടെ വലിപ്പവും സ്പേസും ചേട്ടൻ മനസ്സിലാക്കാതെയുള്ളൂ. ഈ ഒരു മിറർ ഏരിയ ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വിസിബിലിറ്റി കാര്യങ്ങള്. തീർച്ചയായും നമ്മൾ അത്രയും ഏറി ആയിട്ടാണ് ഇരിക്കുന്നത്. അത്രയും വലിയൊരു ഒരു സ്പേസിൽ ഇരിക്കുന്ന ഒരു ഇതാണ്. അതെ, എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ റിഡ്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. റിഡ്സിൽ നിന്ന് പെട്ടെന്ന് ഞാനൊരു വാഗണറിലേക്ക് മാറുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് റിഡ്സിൽ ഒരു ഇച്ചിരി എന്താ പറയണ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഈ ഒരു സൈഡ് ഒക്കെ. അതെ അതെ, ചെറുതായിട്ട് തടയുന്ന ഒരു ഡിസൈൻ. അതെ അതെ അതെ, അതിന്റെ ഇംപ്രൂവ്മെന്റ് വന്നു വർഷങ്ങളോളം മാരുതിയുടെ റിസർച്ച്, R&D ടീമിന്റെ റിസർച്ചും കാര്യങ്ങളുമാണ് നമ്മൾ ഈ വണ്ടി കാണുന്നത്. ഈ വണ്ടി ഫുള്ള് നമ്മൾ ഏറി എന്ന് പറഞ്ഞാൽ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് എല്ലാം കാണാം. നമ്മൾ ഇത്രയും ഹൈറ്റിലും ഹൈറ്റിലാണ്, അതാണ് ഞാൻ പറയാം. എനിക്ക് തോന്നിയത് നമ്മളൊരു ഹൈറ്റിലായിരിക്കണം അല്ലേ, SUV ഇരിക്കുന്ന ഫീലാണ് നമ്മൾ ഈ വണ്ടിയിൽ. അതെ അതെ, നല്ല ഹൈറ്റിലാണ് ഇപ്പൊ വണ്ടി ഇരിക്കുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചറും ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്കിപ്പോ ഇവിടെ തന്നെ മിറർ കൺട്രോൾസ്, ഫോർ ഡോർ പവർ വിൻഡോ, മിറർ ലോക്കിംഗ്, ഫോർ ഡോറിന്റെ ലോക്കിംഗ്, ഡിക്കി കൺട്രോൾ, ഓട്ടോ ഫോൾഡ് ഫംഗ്ഷൻ, മിറർ അഡ്ജസ്റ്റ്മെന്റ്, അതുപോലെ സ്റ്റിയറിംഗിലേക്ക് വന്ന സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ്, കോൾ കൺട്രോൾസ്, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അങ്ങനെ AC കൺട്രോൾസ് എല്ലാം. ഇവൻ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എല്ലാ ഫീച്ചേഴ്സും ഒരു ഒരു ഫാമിലിയെ സംബന്ധിച്ച് അവർക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി ഒരു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് പോയിന്റ് ആണ്, അല്ലെങ്കിൽ സെല്ലിംഗ് ഉള്ള യൂണിറ്റ് ഉള്ള വണ്ടിയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്കെ ഏറ്റവും കൂടുതൽ യൂണിറ്റ് സെല്ല് ചെയ്ത വണ്ടിയാണ് വാഗണർ. അപ്പൊ ഇനി ഇതിനെ കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും. പിന്നെ ഇതിന്റെ സേഫ്റ്റി ഫീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് സേഫ്റ്റി ഫീച്ചർ പറയുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ വണ്ടിക്ക് രണ്ട് എയർ ബാഗ്, ഫ്രണ്ട് എയർ ബാഗ് രണ്ടും വരുന്നുണ്ട്. ഓക്കെ, ABS, EBD, EBD ഹിൽ ഹോൾഡ്, അതുപോലെ എല്ലാ ഫീച്ചേഴ്സും അത് വരുന്നുണ്ട്. വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയാലോ. തീർച്ചയായും തീർച്ചയായും. അപ്പം എന്തായാലും വാഹനം എടുക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരെ ഒരു ചെറിയ ഒരു എന്താ പറയണ പ്രൈസ് അപ്പ് ആവുന്നതിന് മുമ്പ് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഓഫ്റോഡ് കൂടി എടുക്കാം അല്ലേ. എക്സ്ചേഞ്ച് ഓഫർ ഉൾപ്പെടെ വണ്ടിക്ക് ഓൾമോസ്റ്റ് 75,000 ടോട്ടൽ ഓഫർ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അത്രയും ഓഫ്റോഡ് കൂടി. അപ്പം അതുമല്ല ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് നമ്മള് സാധാരണ രീതി ആൾക്കാർ പോയി പെയിന്റ് ചെയ്ത് അങ്ങനെ മാറ്റാറൊക്കെയാണ് ആൾക്കാർ. ബ്ലാക്കിനോട് ക്രേസ് ഉണ്ട്, യങ് ജനറേഷന് ഭയങ്കര ക്രേസ് ഉള്ളൂ. എന്നെ സംബന്ധിച്ചാലും ഞാൻ ഒരുപാട് ഫാനാണ് ബ്ലാക്ക് കളേഴ്സ്. അതെ അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഇവരുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എവിടെ വേണേലും, ഓൾ ഓവർ കേരള, ഡെലിവറി കൊടുക്കാം. അതുപോലെ തന്നെ ഓഫറും കൊടുക്കാം. ടെസ്റ്റ് ഡ്രൈവ് തീർച്ചയായും നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.